Hello friends, assalamu alaikum, namaskaram. It's me Rayees. Welcome back to Rayees Pannoli vlog. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി കബ്സ റെസിപ്പിയുമായിട്ടാണ്. ഈ റെസിപ്പി നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലീസ് ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ചുവപ്പ് നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ ഒന്ന് മെമ്പർ ആകുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് കബ്സ ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്തെല്ലാം, അത് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഇതിൽ നിന്നും ഒരു 3 ഐറ്റം നമുക്ക് ചതച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് ഒരു 28 ഇല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു 6 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ചപ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വലിയ ഉള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് കബ്സക്കുള്ള റൈസ് ആണ്. റൈസ് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു 1.5 കിലോ റൈസ് ആണ് നമ്മൾ ഇതിലേക്ക് ആവശ്യമായി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു 1.5 മണിക്കൂറോളം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി വെക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചിക്കൻ ആണ്. ചിക്കൻ നമ്മൾ 1.5 കിലോനോളം ചിക്കൻ ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മളത് ചിക്കൻ കട്ട് ചെയ്ത് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത ചിക്കൻ നമുക്ക് ഒരു ഹാഫ് വേവിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 1/4 ടേബിൾ സ്പൂൺ കബ്സ മസാല ചേർത്ത് കൊടുക്കുക. ഇനി പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോകാം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ അടുപ്പ് കത്തിച്ചതിന് ശേഷം അതിലേക്ക് ഒരു കടായി പാത്രം വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കടായി പാത്രം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചിക്കൻ്റെ ഓരോ കഷ്ണങ്ങളായി ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ഒരു ഭാഗം നല്ലവണ്ണം വേവായതിനു ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ചിക്കൻ ഇപ്പോൾ ഏകദേശം ഒരു ഹാഫ് വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് 2 സെക്ഷനിലായിട്ടാണ്. ഒന്നാമത്തെ സെക്ഷനാണ് ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത്. ഇനി രണ്ടാമത്തെ സെക്ഷനും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതോടുകൂടി നമ്മൾ ഒരു 1.5 കിലോ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരെ കബ്സ റൈസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഒരു അടുപ്പ് കത്തിച്ചതിന് ശേഷം അതിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കുക. ആ പാത്രം ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ ബാക്കിയുള്ള ഓയിലാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. ഇപ്പോൾ നമ്മളെ ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിന് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 5 ഏലക്ക, ഒരു 2 വലിയ കഷ്ണം കറാമ്പട്ട, ഒരു 10 കറാമ്പൂ എന്നിവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 1/2 ടേബിൾ സ്പൂൺ ഉണക്ക കുരുമുളക്, മാഗിക്കട്ട ഒരു 2 എണ്ണം, ഒരു ഉണക്ക ചെറുനാരങ്ങ, തക്കാളി സോസ് ഒരു 2 ടേബിൾ സ്പൂൺ, അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ഇല്ലി കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെടുത്ത അരിയുടെ അളവിനേക്കാൾ കുറച്ച് കൂടുതൽ വെള്ളം വേണം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഇതിൽ ചേർക്കേണ്ടത് നമ്മൾ അടിച്ചു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 4 ടേബിൾ സ്പൂൺ കബ്സ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ചപ്പ് ഒരു 2 പിടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചു വരുന്നത് വരെ ഒന്ന് മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മസാല നല്ലവണ്ണം ചൂടായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് റൈസ് പാകമായി വരുന്നത് വരെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ചപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ചിക്കനും റൈസും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ അടിപൊളി ചിക്കൻ കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഫ്രണ്ട്സ്, ഇത് നിങ്ങൾക്കെല്ലാവർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇതൊന്ന് മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു, ബൈ.